Hi, I am architect Praseetha. Welcome to this video section. Architecture and engineering is always creating an amazing experience in the world. എന്ന് ഞാൻ പറയുകയാണെങ്കിൽ ഇത് കേൾക്കുന്ന നിങ്ങൾക്ക് ആർക്കെങ്കിലും ഒരു വിശ്വാസക്കുറവ് ഫീൽ ചെയ്യുന്നുണ്ടോ? അത് ഉണ്ടാവാൻ പാടില്ല. കാരണം അതിന് എക്സാമ്പിളായിട്ട് നമ്മുടെ പ്രസൻറ്റിലും പാസ്റ്റിലുമായിട്ട് ഒരുപാട് നിർമ്മിതികൾ നമുക്ക് മുൻപിലുണ്ട്. ഈ ഒരു ആർക്കിടെക്ചറൽ സ്റ്റൈലിൻ്റെ പേരിലും എഞ്ചിനീയറിംഗ് ടെക്നോളജിയുടെ പേരിലും അറിയപ്പെടുന്ന ഒരുപാട് രാജ്യങ്ങൾ ഇന്ന് നമ്മുടെ മുൻപിലുണ്ട്. ഈ ഒരു മേഖലയുടെ വിശാലത എന്ന് പറയുന്നത് അതാത് രാജ്യങ്ങളുടെ ഇൻറ്റേർണൽ സ്ട്രെങ്ത് ആൻഡ് ഡെവലപ്മെൻറ്റിനെ ബേസ് ചെയ്ത് ടെക്നോളജിക്കനുസരിച്ച് ജോഗ്രഫിക്കൽ ഫീച്ചേഴ്സിനനുസൃതമായി അവരുടെ സൊസൈറ്റിയുടെ ഫങ്ഷണാലിറ്റിക്കും ആവശ്യങ്ങൾക്കും അനുസരിച്ച് ഓരോ ഫാമിലിയുടെയും ആഗ്രഹങ്ങൾക്കും അഭിരുചികൾക്കും അനുസരിച്ച് ട്രഡീഷൻ ആൻഡ് കസ്റ്റംസിനെ ബേസ് ചെയ്തിട്ടാണ് ഓരോ നിർമ്മിതിയും അതാത് രാജ്യങ്ങളിൽ ഉടലെടുക്കുന്നത്. ഇതെല്ലാം നിങ്ങളടുത്ത് എന്തിനാണ് പറയുന്നത് എന്നായിരിക്കും അടുത്തൊരു ക്വസ്റ്റ്യൻ ഉണ്ടാവുക. കാരണം കൺസ്ട്രക്ഷൻ മേഖല എന്ന് പറയുന്നത് എപ്പോഴും ഒരു ഹെഡേക്ക് ആയിട്ടുള്ളൊരു മേഖലയാണ്. കൃത്യമായിട്ടുള്ള പ്ലാനിങ്ങും ഡീപ്പ് നോളജും ഇല്ലെങ്കിൽ ചെയ്യിപ്പിക്കുന്ന ആൾക്ക് മാനസിക സമ്മർദ്ദം കൂടുവാനും അതേപോലെ തന്നെ നമ്മുടെ സാമ്പത്തിക നഷ്ടം, വഴക്ക്, കറക്റ്റായിട്ടുള്ളൊരു എൻഡിങ് നമുക്ക് ഈ ഒരു കൺസ്ട്രക്ഷൻ മേഖലയിൽ സാധ്യമാവില്ല. അപ്പോൾ നമുക്കൊരു കറക്റ്റായിട്ടുള്ളൊരു പ്ലാനിങ് ഈ ഒരു കൺസ്ട്രക്ഷനെ ബേസ് ചെയ്തുകൊണ്ട് വേണം. നമ്മുടെ ഇന്നത്തെ ടോപ്പിക് എന്ന് പറയുന്നത് കൺസ്ട്രക്ഷൻ മേഖലയിൽ പ്രത്യേകിച്ച് വീട് നിർമ്മാണത്തിൽ ഏതെല്ലാം തരത്തിലുള്ള പ്ലാനിംഗ് ആണ് നമുക്ക് ആവശ്യമായി വരുന്നത് എന്നതിനെക്കുറിച്ചാണ്. മെയിനായിട്ട് നമുക്ക് 7 തരത്തിലുള്ള പ്ലാനിംഗ് ആണ് ആവശ്യമായി വരുന്നത്. ഫസ്റ്റ് പ്ലാനിംഗ് എന്ന് പറയുന്നത് പ്ലാൻ യുവർ പ്ലോട്ട് ഓർ ലാൻഡ്. എന്തിനാണ് നമ്മളൊരു കൺസ്ട്രക്ഷൻ പ്ലാൻ ചെയ്യുമ്പോൾ ഇത്രയധികം കാര്യങ്ങൾ ഒരു പ്ലോട്ട് പർച്ചേസിങ്ങുമായി ബന്ധപ്പെട്ട് ശ്രദ്ധിക്കണം എന്നതിനെക്കുറിച്ചിട്ടാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. കാരണം കൺസ്ട്രക്ഷനുമായിട്ട് റിലേറ്റ് ചെയ്യുമ്പോൾ പ്ലോട്ടാണ് മെയിനായിട്ടുള്ളൊരു ഘടകം. അപ്പോൾ ആ പ്ലോട്ടിൻ്റെ ഘടന എങ്ങനെയാണ്, അത് ഏത് രീതിയിലാണ് കിടക്കുന്നത്, അത് നമ്മുടെ ജോഗ്രഫിക്കൽ ഫീച്ചേഴ്സിന് അനുസൃതമായിട്ടാണോ കിടക്കുന്നത്, എല്ലാം നോക്കിയതിന് ശേഷം വേണം നമുക്ക് കൺസ്ട്രക്ഷൻ പ്ലാൻ ചെയ്യാൻ. ഞാൻ വൺ ബൈ വൺ ആയിട്ട് പോകാതായിരിക്കും കുറച്ചുകൂടി നല്ലത്. മെയിനായിട്ട് ഒരു പ്ലോട്ട് പർച്ചേസിങ്ങുമായിട്ട് മുൻപോട്ട് പോകുമ്പോൾ ഫസ്റ്റ് അറിയേണ്ടത് അതിൻ്റെ എക്സാക്റ്റ് ലൊക്കേഷൻ, ലോക്കൽ നെയിം, ബെഞ്ച് മാർക്ക്, അതേപോലെ തന്നെ നാഷണൽ ഹൈവേയുടെ സൈഡിലാണോ നമ്മുടെ പ്ലോട്ട് സ്ഥിതി ചെയ്യുന്നത്, സ്റ്റേറ്റ് ഹൈവേ, സർവീസ് റോഡ്. അപ്പോൾ ഈ ഒരു റോഡ് സർവീസുമായിട്ട് റൂൾസ് ആൻഡ് റെഗുലേഷനുമായിട്ട് ബന്ധപ്പെട്ട് ഓരോ ഡിപ്പാർട്ട്മെൻറ്റിനും ഓരോ റൂൾസ് ആൻഡ് റെഗുലേഷൻ ആയിരിക്കും. അത് കറക്റ്റായിട്ട് നമ്മൾ ചെക്ക് ചെയ്യണം. അതേപോലെ തന്നെ റോഡിൻ്റെ വിഡ്ത്ത്, ഹൈറ്റ്, ഡെപ്ത്ത്, നമ്മുടെ പ്ലോട്ടുമായിട്ട് റിലേറ്റ് ചെയ്യുമ്പോൾ എത്ര ഉയരത്തിലാണ് നമ്മുടെ പ്ലോട്ട് നിൽക്കുന്നത് അല്ലെങ്കിൽ എത്ര താന്നിട്ടാണ് നമ്മുടെ പ്ലോട്ട് കിടക്കുന്നത് എന്നുള്ള കാര്യങ്ങൾ വളരെ വ്യക്തമായിട്ട് ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള ഒരു കാര്യമാണ്. ഒരുപാട് ഡെപ്തിലാണെങ്കിലും ഒരുപാട് ഹൈറ്റിലാണെങ്കിലും കൺസ്ട്രക്ഷൻ ചെയ്യാൻ എപ്പോഴും ബുദ്ധിമുട്ടായിരിക്കും. ഒരുപാട് ഡെപ്തിലാണെങ്കിൽ നമുക്ക് ഫില്ലിംഗ് അഡീഷണൽ ആയിട്ട് വരും, ഒരുപാട് ഹൈറ്റിലാണെങ്കിൽ നമുക്ക് സോയിൽ എക്സ്കവേഷൻ അഡീഷണൽ ആയിട്ട് വരും. നെക്സ്റ്റ് ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത് പ്ലോട്ടിൻ്റെ ഓറിയൻറ്റേഷൻ. അത് നമുക്ക് 4 രീതിയിലാണ് ഓറിയൻറ്റേഷൻ ഉള്ളത്: ഈസ്റ്റ്, വെസ്റ്റ്, നോർത്ത്, സൗത്ത്. അതേത് രീതിയിലാണ് റോഡിനോട് ഫേസ് ചെയ്യുമ്പോൾ നമ്മുടെ പ്ലോട്ട് നിലനിൽക്കുന്നത് എന്നതിനെക്കുറിച്ചിട്ട് കറക്റ്റായിട്ട് നോട്ട് ചെയ്യണം. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത് ജോഗ്രഫിക്കലായിട്ടുള്ള ഫീച്ചേഴ്സാണ്. ജോഗ്രഫിക്കൽ ഫീച്ചേഴ്സ് നാച്ചുറൽ ആയിട്ടുള്ള വെജിറ്റേഷൻസ്, സോയിലിൻ്റെ ഘടന എങ്ങനെയാണ്. നമുക്ക് 4-5 തരത്തിലുള്ള സോയിൽ ടൈപ്പ് വരുന്നുണ്ട്. ഓരോ സോയിലിനും ഓരോ സോയിൽ സ്റ്റെബിലിറ്റി ഉണ്ടായിരിക്കും. ആ സോയിലിനനുസരിച്ചിട്ട് വേണം നമുക്ക് കൺസ്ട്രക്ഷൻ പ്ലാൻ ചെയ്യാൻ. ഇപ്പോൾ ക്ലേ സോയിൽ കൊണ്ടുപോയിട്ട് നമുക്കൊരു നോർമലായിട്ടുള്ളൊരു ഫൗണ്ടേഷൻ വെച്ചിട്ട് കൺസ്ട്രക്ഷൻ പ്ലാൻ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ നമ്മുടെ സോയിലിൻ്റെ ഘടന എങ്ങനെയാണ്, അതേത് തരത്തിലുള്ള സോയിലാണ് എന്നുള്ളത് വളരെ കൃത്യമായിട്ട് അറിയണം. 4 തരത്തിലുള്ള സോയിലാണ് മെയിനായിട്ടുള്ളത്: റെഡ് സോയിൽ, ലാറ്ററൈറ്റ് സോയിൽ, ക്ലേ സോയിൽ ആൻഡ് സാൻഡ് സോയിൽ. സാൻഡ് സോയിലിനും റെഡ് സോയിലിനും ലാറ്ററൈറ്റ് സോയിലിനും നമുക്ക് സ്റ്റെബിലിറ്റി കൂടുതലായിരിക്കും. നോർമൽ ഫൗണ്ടേഷൻ, പാറാറോ അല്ലെങ്കിൽ ഐസൊലേറ്റഡ് ഫൗണ്ടേഷനോ വെച്ചിട്ട് നമുക്ക് കൺസ്ട്രക്ഷൻ പ്ലാൻ ചെയ്യാൻ പറ്റും. നേരെ മറിച്ച് ക്ലേ സോയിൽ ആണെങ്കിൽ നമുക്ക് ഒരിക്കലും നോർമൽ രീതിയിലുള്ളൊരു ഫൗണ്ടേഷൻ പ്ലാൻ ചെയ്യാൻ പറ്റില്ല. നമുക്കത് റാഫ്റ്റ് ഫൂട്ടിങ്ങിലോട്ടോ അല്ലെങ്കിൽ പൈൽ ഫൂട്ടിങ്ങിലോട്ടോ പോകേണ്ടതായിട്ട് വരും. കൺസ്ട്രക്ഷൻ കോസ്റ്റ് കൂടും. നെക്സ്റ്റ് ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ പ്ലോട്ട് നിൽക്കുന്ന ഏരിയ ഏത് ലൊക്കേഷനിൽ പെട്ടതാണ്. ലൊക്കേഷൻ മീൻസ് അത് കൊമേഴ്ഷ്യൽ ആണോ പ്യുവർലി റെസിഡൻഷ്യൽ ആണോ എന്നുള്ള കാര്യം അറിയണം. പ്യുവർലി റെസിഡൻഷ്യൽ ആണെങ്കിൽ നമുക്ക് അപ്രൂവൽ കിട്ടാനും കംപ്ലീഷൻ കിട്ടാനും എല്ലാം കുറച്ചുകൂടി ഈസി ആയിരിക്കും. ഈ ഒരു കാര്യമാണ് പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത്. പിന്നെ നമ്മൾ വാങ്ങിക്കുന്ന പ്ലോട്ട്
കരഭാഗം ഭൂമിയാണോ പാടം ഏരിയ ആണോ. പാടമാണെങ്കിൽ നോർമലി വാട്ടർ ടേബിൾ കൂടും, നമുക്ക് കൺസ്ട്രക്ഷൻ കോസ്റ്റ് അത് കാരണം കൊണ്ട് കൂടുതലായിരിക്കും. കരഭൂമിയാണെങ്കിൽ കൺസ്ട്രക്ഷൻ കോസ്റ്റ് കുറയാനുള്ള ചാൻസ് ഉണ്ട്. കാരണം കരഭൂമിയിൽ സോയിൽ സ്റ്റെബിലിറ്റി കൂടുതലായിരിക്കും, നമുക്ക് നോർമൽ ഫൗണ്ടേഷനിൽ കൺസ്ട്രക്ഷൻ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. ഡിപ്പെൻസ് ഓൺ ഓരോ ഏരിയനെ ബേസ് ചെയ്തിട്ടാണ്. എല്ലാ കരഭൂമിയിലും സോയിൽ സ്റ്റെബിലിറ്റി കിട്ടണമെന്നില്ല. ഡിപ്പെൻസ് ഓൺ ജോഗ്രഫിക്കൽ ഫീച്ചേഴ്സിനനുസരിച്ച് ഓരോ ഏരിയയ്ക്കും അനുസരിച്ച് ഈ സോയിൽ സ്റ്റെബിലിറ്റി മാറും. ഓക്കെ, നെക്സ്റ്റ് ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ പ്ലാൻ ചെയ്യുന്ന പ്ലോട്ട് വേക്കൻ്റ് ആയിട്ടുള്ളൊരു ലാൻഡ് ആണോ എന്നുള്ളത് ശ്രദ്ധിക്കണം. വേക്കൻ്റ് ആയിട്ടുള്ളത് മീൻസ് നമുക്ക് 4 സൈഡിലും ബൗണ്ടറീസ് ഉണ്ടോ കറക്റ്റായിട്ട്, അല്ലെങ്കിൽ ആ ബൗണ്ടറീസിന് ആർക്കൊക്കെയാണ് റെസ്പോൺസിബിലിറ്റി വരുന്നത്. അത് നൈബറിങ്ങിൻ്റെ ബൗണ്ടറി ആണോ അതോ നമ്മുടെ ബൗണ്ടറി ആണോ എന്നുള്ള കാര്യം വ്യക്തമായിട്ട് അറിയണം. അപ്പോൾ നമുക്ക് ഒരു കൺസ്ട്രക്ഷൻ പ്ലാൻ ചെയ്യുന്ന സമയത്ത് ലാൻഡ്സ്കേപ്പും അതേപോലെ തന്നെ കോമ്പൗണ്ട് വാളും വളരെ ഭംഗിയായിട്ട് പ്ലാൻ ചെയ്ത് ക്ലിയർ ചെയ്യാൻ പറ്റും. വേറെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത്, നോർമലായിട്ട് വരുന്ന നമ്മുടെ പ്ലോട്ടിന് സൈഡിലായിട്ട് ചതുപ്പ് നിലങ്ങളുണ്ടോ, കുളമുണ്ടോ, അതേപോലെ തന്നെ ഓപ്പൺ ആയിട്ടുള്ള വെല്ലുണ്ടോ എന്നുള്ള കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ നമ്മളൊരു 5 സെൻറ്റോ അല്ലെങ്കിൽ 10 സെൻറ്റോ ഭൂമിയോട് ചേർന്ന് വലിയൊരു ചതുപ്പ് നിലമാണ് വരുന്നത് അല്ലെങ്കിൽ കുളമാണ് വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കൺസ്ട്രക്ഷൻ അത്രയും സേഫായിട്ട് വേണം നമ്മൾ പ്ലാൻ ചെയ്യാൻ. അല്ലാന്നുണ്ടെങ്കിൽ മഴ കൂടുതൽ വരുന്ന സമയത്ത് സോയിൽ ഇടിഞ്ഞു പോയി കൺസ്ട്രക്ഷൻ താന്നു പോകാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ ആ കാര്യങ്ങളൂടി പ്ലാൻ ചെയ്യണം. നെക്സ്റ്റ് വരുന്നത് ഇ ബി പറയുമ്പോൾ 2 തരത്തിലാണ് വരുന്നത്, സിംഗിൾ ഫേസ് 3 ഫേസ്. അപ്പോൾ ഒരു ഏരിയയിൽ എങ്ങനെയാണ് ഇലക്ട്രിസിറ്റി കണക്ഷൻ വരുന്നത്, നോർമൽ കണക്ഷൻ ആണോ വരുന്നത് അതോ 3 ഫേസ് കണക്ഷൻ ആണോ വരുന്നത്. അത് 3 ഫേസ് കണക്ഷനാണ് വരുന്നതെന്നുണ്ടെങ്കിൽ പ്രോബ്ലം ഉണ്ടാവില്ല, നമുക്ക് നമ്മുടെ റിക്വയർമെൻറ്റ് അതിനനുസരിച്ചിട്ട് ക്ലിയർ ചെയ്യാൻ പറ്റും. അഥവാ സിംഗിൾ ഫേസ് കണക്ഷൻ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് 3 ഫേസ് കണക്ഷൻ്റെ റിക്വയർമെൻറ്റും സിംഗിൾ ഫേസ് ആണ് അവിടെ ഉള്ളതെന്നുണ്ടെങ്കിൽ നമുക്ക് അഡീഷണൽ ആയിട്ട് 3 ഫേസ് കണക്ഷൻ എടുക്കേണ്ടതായിട്ട് വരും. അപ്പോൾ ഈ കാര്യങ്ങളൂടി ശ്രദ്ധിക്കണം. പിന്നെ നെക്സ്റ്റ് ലെവലിൽ നമ്മൾ തിങ്ക് ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത്, പാടം ആണ് നമ്മൾ വാങ്ങിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ KLU എങ്ങനെയാണ്, KLU അപ്ലിക്കബിൾ ആയിട്ടുള്ള ലാൻഡാണോ നമ്മൾ വാങ്ങിക്കാൻ പോകുന്നത് അതോ KLU ഉള്ള ലാൻഡാണോ വാങ്ങിക്കുന്നത്. KLU ഉള്ള ലാൻഡാണെങ്കിൽ എത്ര സ്ക്വയർ മീറ്റർ വരെയാണ് അപ്ലിക്കബിൾ എന്നുള്ള കാര്യം അറിയണം. പിന്നെ നെക്സ്റ്റ് നമ്മളൊരു പ്ലോട്ട് പർച്ചേസിങ്ങുമായിട്ട് പ്ലാൻ ചെയ്യുമ്പോൾ നോർമലായിട്ട് വരുന്ന വാട്ടർ കണക്ഷൻ എങ്ങനെയാണ്, അതിപ്പോൾ നമ്മുടെ ലോക്കൽ ഗവൺമെൻസിൻ്റെ കീഴിൽ വരുന്ന വാട്ടർ കണക്ഷൻ ആണോ, നമ്മുടെ പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ ഇവരുടെ അണ്ടറിൽ വരുന്ന വാട്ടർ കണക്ഷൻ ആണോ എന്നുള്ള കാര്യം അറിയണം. അതേപോലെ തന്നെ ലോക്കൽ ഗവൺമെൻസ് എങ്ങനെയാണ് അവിടെ, ഓരോ ഗവൺമെൻസിനും പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി ആൻഡ് കോർപ്പറേഷൻ ഓരോ ഗവൺമെൻസിനും അവരുടേതായിട്ടുള്ള സെറ്റ് ബാക്ക് റൂൾസ് ആൻഡ് റെഗുലേഷൻ, ഫയർ ആൻഡ് സേഫ്റ്റി മെഷേഴ്സ് ഉണ്ട്. അപ്പോൾ അത് പാലിച്ചെങ്കിൽ മാത്രമാണ് നമുക്ക് അപ്രൂവൽ കിട്ടുള്ളൂ, കംപ്ലീഷൻ കിട്ടുള്ളൂ. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം ശ്രദ്ധിക്കണം. നെക്സ്റ്റ് നമുക്ക് ഡോക്യുമെൻറ്റേഷൻ പാർട്ടാണ് ക്ലിയർ ചെയ്യേണ്ടത്. വാങ്ങിക്കുന്ന ആൾക്ക് എല്ലാ അതോറിറ്റിയും കിട്ടുന്ന രീതിയിലായിരിക്കണം ഡോക്യുമെൻറ്റേഷൻ ചെയ്യേണ്ടത്. നമ്മൾ നല്ലൊരു സിവിൽ ലോയറിനെ കണ്ട് ഡോക്യുമെൻറ്റേഷൻ പാർട്ട് വളരെ കൃത്യമായിട്ട് എൻഡ് ചെയ്യണം. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് കൺസ്ട്രക്ഷൻ ചെയ്യുന്ന സമയത്ത് ഇൻ ബിറ്റ്വീൻ കൺസ്ട്രക്ഷൻ പാതി വഴിയിൽ നിർത്തേണ്ടതായിട്ട് വരും. അപ്പോൾ അതൊന്നും ഇല്ലാതെ നമുക്ക് വളരെ കൃത്യമായിട്ടുള്ളൊരു ഡോക്യുമെൻറ്റേഷൻ ഉണ്ടെങ്കിൽ നമുക്ക് വളരെ കൃത്യമായിട്ട് നമ്മുടെ കൺസ്ട്രക്ഷൻ എൻഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ വക കാര്യങ്ങളാണ് ഒരു പ്ലോട്ട് പർച്ചേസിങ്ങുമായിട്ട് മുൻപോട്ട് പോകുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്ന് പറയുന്നത്. അതേപോലെ തന്നെ നമുക്ക് നെക്സ്റ്റ് പ്ലാനിങ് എന്ന് പറയുന്നത് കൺസ്ട്രക്ഷൻ മേഖലയിൽ പ്രത്യേകിച്ച് വീട് നിർമ്മാണത്തിൽ ഏതെല്ലാം തരത്തിലുള്ള പ്ലാനിങ് ആണ് വരുന്നത് എന്നതിനെക്കുറിച്ചിട്ടാണ് നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഫസ്റ്റ് പ്ലാനിങ്ങിനെ കുറിച്ചിട്ട് ഞാൻ സംസാരിച്ചു, പ്ലാൻ യുവർ പ്ലോട്ട് ഓർ ലാൻഡ്. അതിൽ എന്തെല്ലാം തരത്തിലുള്ള കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് എന്നതിനെക്കുറിച്ച് സംസാരിച്ചു. ഇതിലേതെങ്കിലും തരത്തിലുള്ള കമൻസോ ക്വറീസോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്ത് ചോദിക്കാം. അതേപോലെ തന്നെ ഇതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നതായിരിക്കും. താങ്ക് യു സോ മച്ച് ഫോർ വാച്ചിങ് ദിസ് വീഡിയോ. നെക്സ്റ്റ് എപ്പിസോഡുമായിട്ട് ഞാൻ വേഗം തന്നെ വരാം. താങ്ക് യു സോ മച്ച്.